ഫ്രണ്ട്സ് നമ്മൾ കാരിക ഹോൾട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഫ്ലവർ എടുത്തു. ഫ്രണ്ട്സ് നമ്മൾ എന്തുകൂടി എൻ്റെ പേര് കാരിക ഹോൾട്ട് അല്ലേ? അങ്ങനെ ഒരു സ്ഥലത്ത് ഒരു കാസലിൻ്റെ അടുത്താണ് അടുത്ത് നിൽക്കുന്നത് കേട്ടോ. കാസിൽ ഇതുവഴി അങ്ങോട്ട് മൂവ് ചെയ്യണം, അങ്ങോട്ട് കയറി പോകണം. അപ്പം നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് അങ്ങോട്ട് പോകാൻ പോവാണ് കേട്ടോ. കാരിക് ഹോൾട്ട്. വാടി കുഞ്ഞു, അങ്ങോട്ട് കയറ്. ഫ്ലവർ. ഫ്രണ്ട്സ് ഇതാണ് അതിൻ്റെ സ്റ്റോറി കേട്ടോ. ദ സ്റ്റോറി ഓഫ് കാരിക ഹോൾട്ട് കാസിൽ. ഇതേ പഴയ ഫോട്ടോയാണേ. നമ്മളിവിടെ എവിടെ വന്നാലും ഇങ്ങനെയുള്ള ഇൻഫർമേഷൻസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്നും പഠിക്കാതെ വന്നാലും നമുക്ക് ഇവിടെ വന്നിട്ട് ഇത് വായിച്ച് നോക്കി മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇതും ശരിക്കും ഒരു വാക്കിംഗ് ട്രയലാണ്. എന്ന് വെച്ചാൽ അങ്ങ് വരെ നടന്നിട്ട് തിരിച്ചു വരാൻ പറ്റുന്ന ടൈപ്പ് നടന്ന് പോകാനുള്ളൊരു സ്ഥലമാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ താഴെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കടലിൻ്റെ സൈഡിൽ അവിടെ ഒരു പിയറുണ്ട്. അവിടെയും ഒരു ഫിഷിങ്ങും എനിക്കൊന്ന് ഫിഷിംഗ് ബോട്ടൊക്കെ വരുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. അവിടെയും ഒരു പിയറുണ്ട്. അങ്ങോട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റത്തില്ല. എനിക്കൊന്ന് കാസിലിൻ്റെ അവിടെ നിന്ന് അതിൻ്റെ വ്യൂ കുറച്ചുകൂടെ ഈസി ആയിട്ട് നമുക്ക് കാണാൻ പറ്റുമായിരിക്കും. ഫ്രണ്ട്സ് ഇത് കാരിക ഹോൾട്ട് കാസിൽ എന്ന് പറയുന്നത് അയർലൻഡിലെ ഒരുപാട് വാച്ച് ടവർ ഉണ്ടല്ലോ, അതുപോലത്തെ ഒരു ടവർ ഹൗസ് ആണ് ശരിക്കും. അപ്പോൾ എനിക്കൊന്ന് പണ്ട് ഇതിൻ്റെ മുകളിൽ കയറിയെന്ന് ഇങ്ങനെ സീ ഒക്കെ വാച്ച് ചെയ്യാനും എല്ലാത്തിനും 1480 ഉണ്ടാക്കിയതാണ്. ഇത് ടവർ ഹൗസ് ആണ്. എന്ന് വെച്ചാൽ ഈ സീ ഒക്കെ വാച്ച് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയേക്കുന്ന ഫ്ലവർ എന്ന് വെച്ചാൽ വലിപ്പമുള്ള ടവർ ഹൗസ്. എന്ന് വെച്ചാൽ ഇങ്ങനെ സീ വാച്ച് ചെയ്ത് ആൾക്കാരെയൊക്കെ ഷിപ്പ് വാച്ച് ചെയ്യാനും അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ എനിമീസ് ഇൻവേഡ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ അറിയാനൊക്കെയുള്ള അങ്ങനെയൊക്കെയുള്ള ഒരു ടവർ ഹൗസിൻ്റെ കാറ്റഗറിയിൽ വരുന്നതാണ് കേട്ടോ ഇത്. ഇതൊക്കെ ഇവിടെ നിന്നിട്ട് കാറ്റടിക്കുന്നില്ല അല്ലേ? ഇത് കണ്ടോ, ഇവിടെ നിങ്ങൾ ഈ പുല്ല് നോക്കിക്കഴിഞ്ഞാൽ അറിയാം എന്തുമാത്രം കാറ്റ് ഇവിടെ വീശുന്നുണ്ടെന്ന്. എല്ലാ പുല്ലും അങ്ങോട്ട് ചരിഞ്ഞ് നിൽക്കുവാണ്. ഞങ്ങൾ ഇതിൻ്റെ ഈ ടവർ ഹൗസിൻ്റെ ഞങ്ങൾ ഈ ഷെയ്ഡിലായതുകൊണ്ട് ഞങ്ങൾക്ക് കാറ്റടിക്കുന്നില്ല. പിന്നെ ഇവിടെ കണ്ടോ, ഇത് ഇവർ അന്നുണ്ടാക്കിയതിൻ്റെ ആ ഒരു ഷേപ്പൊക്കെ നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, ആ ബ്രിക്സ് ഒക്കെ അടുക്കി വെച്ചേക്ക് നോക്കി. അതാണ്ടേ 1953 24 ജനുവരി 1953. അത് വേറെ എന്തോ കണക്കാ. പക്ഷെ ഇതല്ല കേട്ടോ, ഇതിൻ്റെ ഏജ് ഇതല്ല. ഇത് വേറെ എന്തോ കണക്കാ അവർ കാണിച്ചേക്കുന്നത്. അവരെഴുതിയിരിക്കുന്നത് 1480 ഉണ്ടാക്കിയതാണെന്നാണ് പറഞ്ഞേക്കുന്നത്. ഫ്രണ്ട്സ് ഇത് സെപ്പറേറ്റ് അവരൊരു സിമെൻറ്റ് ഇട്ടിട്ട് അവർ 24 ജനുവരി 1953 എന്ന് പറഞ്ഞ് എന്തോ ഒരു ലേബൽ ചെയ്തേക്കുവാണ് കേട്ടോ. ഇതേ അവർ കാറ്റത്തിറങ്ങിയേ. ഇതിപ്പോൾ ഞാൻ കാറ്റത്തിറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നും കേൾക്കാൻ പറ്റത്തില്ല. പക്ഷെ നിങ്ങൾക്ക് ആ കാറ്റിൻ്റെ ആംബിയൻസ് വേണമെങ്കിൽ ഞാൻ കേൾപ്പിച്ച് തരാം കേട്ടോ. നല്ല കാറ്റടിക്കുന്നുണ്ട് ഈ സൈഡ്. ഓ മൈ ഗോഡ്, കണ്ടോ ഞാൻ അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ എന്ത് കാറ്റാണ് വീശുന്നത് നോക്കിക്കോണേ. ഓ നിൽക്കാൻ പറ്റുന്ന ഒരു സ്ഥലമുണ്ട്. അവിടോട്ട് കയറാം. അവിടെ ആകുമ്പോൾ കാറ്റ് അത്രയ്ക്ക് അടിക്കത്തില്ല. വെള്ളമുണ്ട്, വെള്ളം ഇതാ ഇവിടെ ചെളിയായിട്ട് കിടക്കുന്നു. ഓ ഇത് ചെളിയാട്ടോ. കൊള്ളാലോ. നല്ല രസമുണ്ട്. കുഞ്ഞു കൊള്ളാവോ? ഓ ഇത് വാച്ച് ഇവിടെ ഇന്ന് വാ. ഇവിടെ എന്താ ഒരു കിളിയുടെ ഇതുണ്ടായി.
നോക്കിയേ, ഇവിടെ ഇന്ന് വാച്ച് ചെയ്യാനാടി, ഈ കടൽ വാച്ച് ചെയ്യാനാണ്. ഇവിടെ ഒരു ഹോൾ ഉണ്ട് കേട്ടോ, ഇവിടെ നിന്ന് ഇങ്ങോട്ട് വാച്ച് ചെയ്യാൻ പറ്റും നമുക്ക്. അതുപോലെ ഇവിടെ ഉണ്ട്. ഇവിടെ ഇപ്പുറത്ത് ശരിക്കും അയർലൻഡിനെ കുറിച്ച് പറയുമ്പോഴത്തേക്കും എല്ലാവരും നൊസ്റ്റാൾജി ആയിട്ട് പറയുന്ന അയർലൻഡിന്റെ തണുപ്പും വിൻഡുമാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ കാറ്റടിക്കുന്നത് ഈ കോർണറിൽ നമുക്ക് ഭയങ്കരമായിട്ട് കാറ്റ് ഫീൽ ചെയ്യും. ഫ്രണ്ട്സ്, നല്ല രസമുള്ള സ്ഥലമാണ്, ഒരു രക്ഷയില്ല. നമുക്കവിടെ കുറച്ച് നേരം നമുക്കിങ്ങനെ ഫ്രീ ആയിട്ടിരിക്കാനുള്ള മൈൻഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ, കുഞ്ഞൂസ് നിരത്തി പിടിച്ച് ഫ്ലവർ പറിക്കുവാണ്. ഫ്രീ ആയിട്ടിരിക്കാനുള്ള മൈൻഡൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ നടന്ന് അവിടെയൊക്കെ ചെന്നിരുന്ന് റിലാക്സ് ഒക്കെ ചെയ്ത് നമുക്ക് തിരിച്ചു വരാം. അല്ല, അതാ പറഞ്ഞ വിൻഡി ആയോണ്ടാ ഞാൻ പറഞ്ഞത് നല്ല രസമുണ്ടെന്ന്. പക്ഷെ ആ ഒരു വിൻഡൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കണം. നല്ല ഇതാ, ഇച്ചിരി തണുപ്പും കൂടുതലാണ്. പക്ഷെ ഇങ്ങോട്ട് വന്നപ്പോഴത്തേനും അതിനിപ്പുറം വന്നപ്പോ ഇവിടെ വിൻഡ് ഒത്തിരി കുറവ്. ഇവിടെ വിൻഡേ ഇല്ല. അവിടെ വെയിലും കൂടെ വന്നപ്പോ ഭയങ്കര സുഖമാണ്. നല്ല വെയിലും നല്ല വിൻഡും. പിന്നെ പിള്ളേർക്കൊന്നും പറ്റിയ സ്ഥലമൊന്നുമല്ല. എന്ന് വെച്ചാൽ അവർക്കൊക്കെ പെട്ടെന്ന് ഇത് വിൻഡ് അടിക്കുമ്പോഴത്തേക്കും മൂക്കൊലിപ്പൊക്കെ വരും. പക്ഷെ നമുക്ക് ജാക്കറ്റൊക്കെ ഇട്ട് ഇങ്ങനെ ഒരു കോഫിയൊക്കെ വാങ്ങി ഇങ്ങനെ അവിടെ പോയി ഇങ്ങനെ ആ കടലൊക്കെ കണ്ടോണ്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. കൊള്ളാം. അപ്പം നമ്മളിനി അടുത്ത സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. അതുമല്ല, ഒരു 1480 എന്ന് വെച്ചാൽ 1480 1450 കാലഘട്ടത്തിലെ ഒരു ഇതിൻ്റെ അടുത്ത് ഇങ്ങനെ നമുക്ക് ഇങ്ങനെ, കാരണം അവരത് അന്നത്തെ എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതുപോലെ അത് വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മൾ ആ കാലഘട്ടത്തിൽ പോയി നിൽക്കുന്ന ഒരു ഫീല് പോലെ അതിൻ്റെ അടുത്ത് ചെന്ന് നിൽക്കുമ്പോഴത്തേക്കും. അപ്പം അവിടെ എന്ന് വെച്ചാൽ ടവറിൽ കയറിയപ്പോഴേ ആ കാണാൻ പറ്റുന്ന ആ സ്ഥലത്തൊക്കെ കയറിയപ്പോൾ അവിടെയൊക്കെ നല്ല രസമുണ്ട്. അപ്പൊ നമുക്ക് ഇല്ല, അന്നൊന്നും ഇല്ലല്ല, നമുക്ക് ചുമ്മാ ജസ്റ്റ് 4 കമ്പി പോലെ ഇങ്ങനെ വെച്ചേക്കുക വിൻഡോയ്ക്ക് പോരായിട്ട്. ജസ്റ്റ് ആ ഒരു സ്പേസും 4 കമ്പി ഈ കാറ്റടിക്കുമ്പോ അത്രയും തണുപ്പ്. അത്രയും അന്നത്തെ ആൾക്കാർ അങ്ങനെ ജീവിച്ചിരുന്നത്. പിന്നെ ചൂട് തീടുമായിരിക്കും ചിലപ്പം ചൂടിന് വേണ്ടി. ഇതിപ്പോ ഇത്രയും വെയിലുണ്ടായിട്ട് ഈ കാറ്റ്, അപ്പൊ ഇവിടെ സ്റ്റോമൊക്കെ വരുമ്പോ എന്നാ ഇതായിരിക്കും, എന്തോ ഫാസ്റ്റായിട്ടായിരിക്കും ഇവിടെ കാറ്റടിക്കുന്നത് സ്റ്റോം വരുമ്പോഴത്തേക്കും. ഇതിപ്പോൾ തന്നെ എനിക്കൊന്നൊരു 20 കിലോമീറ്റർ സ്പീഡ് എങ്ങാണ്ടേ ഉള്ളൂ. അവിടെ 20-30 കിലോമീറ്റർ സ്പീഡിലാണ് വിൻഡ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്റ്റോമൊക്കെ വരുമ്പോൾ ഇനി ഇതിനെക്കാട്ടി കിട്ടില്ല, അവിടെ പറന്നു പോയിരിക്കും അല്ലേ നമ്മളൊക്കെ.
അവിടെ ചെല്ലുവാണെങ്കിൽ. കുഞ്ഞൂസ് ഒരു മൂലയ്ക്കൊന്ന് പൂ പറിക്കാൻ തുടങ്ങി. അത് പറിച്ച് ഫുള്ള് അവിടുത്തെ പൂക്കൾ കയ്യിലാക്കുന്നുണ്ട് കാറിൽ കയറ്റാൻ വേണ്ടി. ഇനി നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോകാം.